ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ എങ്ങനെയാണ് കിട്ടാന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് 2.5 മീറ്ററിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതൊരു കസ്റ്റമറിൻ്റെ ക്ലോത്താണ്, അതിന് ചേരുന്ന ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. കുർത്തിയുടെ അളവുകളെല്ലാം ഞാൻ ലൈനിങ് ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറയാം, ഇത് നമ്മൾ സാധാരണ പോലെ നമ്മൾ ലൈനിങ് നമ്മൾ ചുരിദാറിനെ നാലാക്കി നമ്മൾ മടക്കിയിട്ടേക്കാണ്. ഇപ്പുറത്തെ സൈഡാണ് ഓപ്പൺ സൈഡ്. അപ്പോൾ നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് നമ്മൾ ടേപ്പ് പിടിക്കുക. 3.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. 14 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്, അതിൻ്റെ പകുതി എടുക്കുക. 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മളൊരു ഷോൾഡർ സ്ലോപ്പ് അവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ആം ഹോള് മാർക്ക് ചെയ്തത്. ആം ഹോള് 7 ഇഞ്ചാണ്, അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇതൊരു അളവ് ചുരിദാറാണ്. അപ്പം ഇതിൽ ടക്ക് വന്നിരിക്കുന്നത് ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു ടക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ സാധാരണ ടക്ക് ഇടുന്ന ആ ഭാഗത്തും ഒരു ടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുർത്തി വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അളവെടുക്കാമെന്നും കൂടിയും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ അടക്കമാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് തയ്യൽ തുമ്പ അടക്കമാണ് നമ്മൾ ആം ഹോളിന് നമ്മൾ അളവെടുക്കേണ്ടത്. ഇപ്പോൾ കറക്റ്റ് 7 ഇഞ്ച് അവിടെ വരുന്നുണ്ട്. 7 ഇഞ്ചിൻ്റെ അവിടെ വന്നിട്ട് ഇതുപോലെ ടേപ്പ് ഒന്ന് മടക്കി വെച്ച് നോക്കാം. അപ്പോൾ കറക്റ്റ് നമുക്ക് 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആം ഹോള് അതായത് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യാൻ. അപ്പോഴാണ് ഷോൾഡർ സ്ലോപ്പ് എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അത് കഴിഞ്ഞിട്ട് തയ്യൽ തുമ്പ അടക്കമാണ് നമ്മൾ 7 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് ആണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ അടക്കമാണ് ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് നോക്കുന്നത്. 6.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ വിഡ്ത്താണ് നോക്കുന്നത്. ഇവിടെ 21 ഇഞ്ചാണ് ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത്. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക 2 കൊണ്ട്, അപ്പോൾ നമുക്ക് കിട്ടുന്നത് 1.5 ഇഞ്ചാണ്. പക്ഷേ നമ്മൾ 1.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്താലും നമുക്ക് ആം ഹോളിൻ്റെ അവിടെയാണ് നമ്മൾ ഇനി ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു 1.5 ഇഞ്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ അവിടെ ഒരു ടക്ക് വരുമേ എന്തായാലും നമുക്ക് ആ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗം പോരാ തികയാതെ വരും. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചും കൂടി കൂടുതൽ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മുകളിൽ നിന്ന് ടേപ്പ് പിടിച്ച് വേസ്റ്റിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇവിടെ 15 ഇഞ്ചിലാണ് വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അവിടെ നിന്ന് നമ്മൾ വേസ്റ്റിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ വിഡ്ത്ത് വരുന്നത് 18.5 ഇഞ്ചാണ്. അതിൻ്റെ പകുതി നമ്മൾ 9.25 ആണ് മാർക്ക് ചെയ്തത്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്താണ് നോക്കുന്നത്. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 20.5 ഇഞ്ചിലാണ്. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എടുത്തു കൊടുത്തുനിന്ന് സ്ലിറ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാണ്. സ്ലിറ്റിൻ്റെ വിഡ്ത്ത് 21.5 ഇഞ്ച്. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 10.75 ആണ് വരുന്നത്. നമ്മൾ 1 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നത്. അപ്പോൾ നമുക്ക് 11.75 ആണ് കിട്ടുന്നത്. ലൈനിങ് ക്ലോത്തിൽ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്തത് 45.5 ഇഞ്ചിലാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. ലൈനിങ് ക്ലോത്തിനേക്കാളും 2 ഇഞ്ചും കൂടി കൂടുതലാണ് ഞാൻ മെയിൻ ക്ലോത്തിന് എടുത്തത്. അപ്പോൾ 47.5 ഇഞ്ചാണ് മെയിൻ ക്ലോത്തിൽ ലെങ്ത്ത് വരുന്നത്. ഇത് സ്ട്രെയിറ്റ് കട്ട് മോഡലിലുള്ള ഒരു ചുരിദാറാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴത്തെ ബോട്ടത്തിൻ്റെ വിഡ്ത്ത് വരുന്നത് 21 ഇഞ്ചാണ്. അതിൻ്റെ പകുതി വരുമ്പോൾ 1.5 ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇടുക. നമ്മൾ സ്ലിറ്റിൻ്റെ വിഡ്ത്തിന് 1 ഇഞ്ച് തന്നെയാണ് തയ്യൽ തുമ്പ് ഇട്ടത്. അത് തന്നെയാണ് നമ്മൾ താഴേക്കും തയ്യൽ തുമ്പ് ഇട്ടത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 11.5 ഇഞ്ചാണ്. അത് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ 11.5 ഇഞ്ച് എടുത്തു കൊടുത്തുനിന്ന് മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെരിച്ചതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇപ്പോൾ ലൈനിങ് ക്ലോത്തിൽ ഇതുപോലെ ചെയ്യണമെന്നില്ല, മെയിൻ ക്ലോത്തിൽ ചെയ്തെടുത്താലും മതി. ഇനി നമ്മൾ ബാക്ക് ആം ഹോള് മാർക്ക് ചെയ്തത് 1.5 ഇഞ്ചാണ് ഞാൻ ബാക്ക് ആം ഹോളിന് ആം ഹോൾ കർവ് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോൾ കർവ് മാർക്ക് ചെയ്തത് 1.5 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കർവ് മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ എങ്ങനെയാണ് ടക്ക് ഇടുന്നതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആം ഹോളിൻ്റെ ആ കറക്റ്റ് ആ പോയിൻ്റിലാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതായത് ഫ്രണ്ട് ആം ഹോൾ തൊട്ടിട്ടാണ് നമ്മളിതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ എത്ര മുകളിൽ നിന്ന് ഒരു 10 ഇഞ്ചിലാണ് ഈ ആം ഹോളിൻ്റെ ഈ ടക്ക് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു സാധാരണ ചുരിദാറിലുള്ള മാർക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ സാധാരണ നമ്മൾ നല്ല ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ടക്ക് ഇടാറുണ്ട്. നമ്മൾ ഇതുപോലെ ആം ഹോളിൻ്റെ ഭാഗത്തും ഇതുപോലെ ടക്ക് ഇടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ബോഡി ഷേപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ആം ഹോളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ടക്ക് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടതെന്നും കൂടിയാണ് പറയുന്നത്.
ഈ ചുരിദാറിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചാണ് നമ്മളിതിൽ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഒരു ടക്ക് വരുന്നതുകൊണ്ട് ഞാൻ മാർക്ക് ചെയ്തത് 1/2 ഇഞ്ചും കൂടി കൂടുതലെടുത്ത് 10¾ ഇഞ്ചിലാണ് നമ്മളവിടെ ഒരു മാർക്കിങ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, താഴേക്ക് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ 10¾ഇഞ്ചിലാണ് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളിവിടെ ചെസ്റ്റ് വിഡ്ത്തിൻ്റെ അടുത്ത് നമുക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനിപ്പോൾ അവിടെ ഒരു മാർക്കിംഗ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്, അതെന്താണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആം ഹോള്, അതായത് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന ഭാഗം നമുക്കൊന്ന് അളന്ന് നോക്കണം, എന്നാലാണ് നമുക്കത് കറക്റ്റ് ആവുള്ളൂ. ഇനി അളവ് ചുരിദാറ് ഷോൾഡർ സ്ലോപ്പിൻ്റെ തൊട്ട് താഴെ നിന്ന് ഇങ്ങനെ ഇറക്കി താഴേക്ക് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ സ്ലീവ് കറക്റ്റായിട്ട് വെക്കുക. നമ്മളിപ്പോൾ ആം ഹോൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഇതുപോലെ സ്ലീവ് കറക്റ്റായിട്ട് നമുക്ക് ആ ഫ്രണ്ട് ആം ഹോളാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാം. ഇവിടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത് ഇവിടെയാണ്, കണ്ട 1 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത ഭാഗം ഒന്ന് നമ്മൾ അളന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ടേപ്പ് വെച്ച് അളന്ന് നോക്കുമ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് വരുന്ന ഭാഗം വരെ നോക്കുമ്പോൾ നമുക്കൊരു 10¾ഇഞ്ചാണ് വരുന്നത്. അത് ഫ്രണ്ട് ആം ഹോളാണ്. അപ്പോൾ ഇതുപോലെ ഇതിലും നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമ്മൾ കണ്ട രണ്ടാമത് മാർക്ക് ചെയ്ത ആ ഭാഗമാണ് വരുന്നത്, കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആം ഹോളിൽ നമ്മൾ ടക്ക് ഇടാണെങ്കിൽ ചെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ നമ്മൾ ഇട്ട് കൊടുക്കുക, അതായിരിക്കും അതിൻ്റെ കറക്റ്റ് പോയിൻ്റ്. അതിനുശേഷം വേണം നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാൻ. നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ടക്കിന് ലെങ്ത്ത് എടുക്കുന്നത് നമ്മളൊരു 3.5 ഇഞ്ചിലാണ് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ടക്കിന് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മെയിനായിട്ടുള്ള സെൻറ്ററിലുള്ള ടക്കാണ് മാർക്ക് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് മാറ്റം വരും. ഇപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ടേപ്പ് പിടിച്ചിട്ട് ഇവിടുത്തെ ടക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 11.5 ഇഞ്ചിലാണ് ടക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ തൊട്ട് താഴെ നിന്ന്, അതായത് എത്രയാണ് നമ്മുടെ ബെസ്റ്റ് പോയിൻ്റ്, അതിൽ നിന്ന് 1 ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്യുക. നമ്മളിനി ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഒരു 4 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ടക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് നമ്മളൊരു 7, ഇവിടെ ഞാൻ 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് 6, 6½, 7, അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കണ്ട 7 ഇഞ്ചിലാണ് ഒരു ടക്കിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും 4 ഇഞ്ചാണ് ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് വരുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനാണ് ഇവിടെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി ഈ ടക്കിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ വളച്ച് നിന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് സെൻറ്റർ പോയിൻ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ആ സെൻറ്റർ പോയിൻ്റിൽ നിന്ന് നമുക്ക് എത്രയാണ് ടക്കിന് വലിപ്പം വേണ്ടത് അതാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ 1/2 ഇഞ്ചാണ് ടക്കിന് ഇട്ട് കൊടുക്കുന്നത്. ഈ ലൈനിൽ നിന്നും തൊട്ടപ്പുറത്തേക്ക് 2 വശത്തേക്കും 1/2 ഇഞ്ച് വെച്ച് നമ്മൾ ഒരു മാർക്കിംഗ് കൊടുക്കുക. 1/2 ഇഞ്ചോ 1/4 ഇഞ്ചോ അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമ്മൾ ഒരു സ്കെയിൽ എടുത്തിട്ട് ഇതുപോലെ ആ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക, ചിരിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ 2 സൈഡിൽ നിന്നും നമ്മൾ ചെരിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ താഴെ നിന്നും നമ്മൾ ചെരിച്ച് ഇതുപോലെ തന്നെ ആ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈൻ വരയ്ക്കുമ്പോഴാണ് നമ്മൾ ടക്ക് ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ നമുക്ക് ടക്ക് കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ടക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇവിടെയും നമുക്കൊരു 1/2 ഇഞ്ചോളം നമ്മൾ കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ടക്ക് വരുന്നത് ആ വേസ്റ്റിൻ്റെ വിഡ്ത്തിൻ്റെ അടുത്താണ്. അവിടെ നമ്മൾ 1/2 ഇഞ്ചും കൂടി നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നേരത്തെ മാർക്ക് ചെയ്ത ആ പോയിൻറ്റും ഇപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു പുതിയൊരു മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ആ പോയിൻ്റ് നമ്മൾ യോജിപ്പിച്ച് വരച്ചെടുക്കേണ്ടി വരും. കണ്ടാ, ഇതാണ് നമ്മുടെ കറക്റ്റ് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾക്ക് അവിടെ ടക്കിൻ്റെ ഭാഗം വരുന്നില്ല. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ യോജിപ്പിച്ചെടുക്കേണ്ടി വരില്ല, കൂടുതലായിട്ട് നമ്മൾ അളവെടുക്കണ്ട. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കറക്റ്റ് ആ ലൈൻ തന്നെ വരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഈ സെൻറ്ററിൽ നിൽക്കുന്ന ലൈനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടി വരുന്ന ലൈൻ, മറ്റേ ലൈൻ നമ്മൾക്ക് കളയാം. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്ന ഈ ലൈനാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വരുന്ന ലൈൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് വീണ്ടും കുറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് ഒന്നും കൂടിയും ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ എത്രയാണ് നിങ്ങൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത് അത് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തയ്യൽ തുമ്പും കൂടി ഒന്നും കൂടി മാർക്ക് ചെയ്യുക. ഇതിൽ കുറേ മാർക്കിംഗ് കാരണം കൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ആ നീല കളറിലുള്ള ലൈനാണ് മാർക്കിങ്. ഇത് ഞാനിവിടെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ 1.5 ഇഞ്ചാണ് തയ്യൽത്തുമ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് സ്ലീവ് ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ തികയാതെ വരും. അതുകൊണ്ട് 1.5 ഇഞ്ച് മാത്രമാണ് ഞാനിവിടെ തയ്യൽത്തുമ്പ്. ആ നീല കളറുകൊണ്ടാണ് ഞാനിവിടെ ചോക്ക് കൊണ്ടാണ് ഞാനിവിടെ വരച്ചെടുത്തത്. അപ്പം ഞാൻ തയ്യൽത്തുമ്പും ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. സ്ലിറ്റിൻ്റെ ഭാഗത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. അത് നമ്മൾ തയ്യൽത്തുമ്പ് 1 ഇഞ്ച് തന്നെയായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ ടക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഒരു വശത്ത് മാത്രമല്ല ടക്ക് വേണ്ടത്, ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ടക്ക് ഇടണം. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ്, ചിലർ ബാക്കിൽ മാത്രമേ ടക്ക് ഇടുള്ളൂ. ഇതിപ്പോൾ ഫ്രണ്ടിലും ബാക്കിലുമാണ് ടക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു നമ്മൾ സാരി ബ്ലൗസിനൊക്കെ ടക്ക് മാർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ്. ഇതുകൊണ്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നല്ലോണം പ്രസ് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉൾ സൈഡിലെല്ലാം ടക്കിൻ്റെ ആ പാട് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് കാണുന്നില്ല അത്, ശരിക്കും അത് നല്ലോണം അത് പാട് അങ്ങനെ കറക്റ്റായിട്ട് വീഴും. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ ആ സ്കെയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ലൈൻ വരച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കി പോയിൻ്റെല്ലാം നമ്മളിതുപോലെ തന്നെ നമ്മൾ വരച്ചെടുത്താൽ മതി. അപ്പോൾ ബാക്കി മാർക്കിംഗ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട് കറക്റ്റായിട്ട്. നമ്മളതനുസരിച്ച് നമ്മളിനി അത് മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ സ്കെയിൽ വെച്ച് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പ് തൊട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ ബാക്ക് ആം ഹോളാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് വരച്ച ആ ലൈനാണ്, അതായത് ബ്ലൂ കളറിലുള്ള ലൈനിലാണ് നമ്മളിനി കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഭാഗം ഫ്രണ്ടും ബാക്കും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ബാക്ക് പാർട്ട് മാറ്റിയിട്ടതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ആം ഹോളിൻ്റെ ഭാഗത്ത് ആ ടക്ക് വരുന്ന ഭാഗത്ത് ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ടക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തും ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വേസ്റ്റ് വിഡ്ത്തിൻ്റെ അടുത്തും സ്ലിറ്റ് വിഡ്ത്തിൻ്റെ അടുത്തും നമ്മൾ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ മെയിൻ ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും വെച്ച് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെല്ലാം കുത്തി വെച്ചാലും ചിലപ്പോൾ ടക്സ് ഇടുമ്പോൾ നമുക്ക് തെറ്റിപ്പോവും. അതിനുശേഷം ഞാൻ താഴത്തെ ലൈനിങ്ങിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി, രണ്ടാക്കി മടക്കി, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ രണ്ടാക്കി മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടക്സ് എങ്ങനെയാണ് ഇട്ട് തുടങ്ങാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമാണ് ആദ്യം നമ്മൾ ടക്ക് ഇട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ ഞാൻ സ്ലീവ് കട്ട് ചെയ്തിട്ടില്ല. നമ്മളിനി ആം ഹോള് കറക്റ്റായിട്ട് അതിന് ശേഷമാണ് നമ്മൾ ആം ഹോൾ അളന്നെടുത്തിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ടക്കാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ കറക്റ്റ് അവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് കറക്റ്റായിട്ട് അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡും നമുക്ക് കറക്റ്റാണോ വരുന്നതെന്ന് നോക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊന്നും ഇരിക്കരുത്. നമ്മൾ ലോക്ക് ഇട്ടതിന് ശേഷം 1/4 ഇഞ്ചിലാണ് നമ്മൾ ടക്കിൻ്റെ ഭാഗത്ത് വീത് വരിക. അതിനിട്ട് നമ്മൾ ചെറുതാക്കി ചെറുതാക്കിയാണ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കെട്ടിട്ട് നമ്മളത് സ്റ്റിച്ച് നമ്മൾ ആ ത്രെഡ് കുറച്ച് നീക്കിയിട്ടതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സാരി ബ്ലൗസിലെല്ലാം ടക്ക് ഇടുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുക കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കുക. ഫ്രണ്ടിലും ബാക്കിലും കണ്ടാൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ നമ്മൾ ടക്കിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തെ ഭാഗത്താണ് നമ്മൾ ടക്കിടാനുള്ളത്. അതിന് നമ്മൾ ഇതുപോലെ രണ്ട് കൈ വെച്ച് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് പിടിക്കുക ആ ടക്കിൻ്റെ ഭാഗം. അതിന് ശേഷമാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ആ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്താണ് നമ്മൾ ടക്കിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ടക്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച ആ ലൈനിലാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ നമ്മൾ തീരെ ചെറുതാക്കിയാണ് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ സെൻറ്ററിൽ എത്തുമ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ 1/2 ഇഞ്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് പതുക്കെ താഴേക്ക് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് സ്റ്റിച്ച് ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ത്രെഡ് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്. 1/2 ഇഞ്ചോളം ത്രെഡ് ഈ ടക്സിൽ നിർത്തിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സാരി ബ്ലൗസിനെല്ലാം ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കാറ്. ഇപ്പോൾ ഞാൻ ഒരു ടക്ക് ചെയ്തെടുത്തു. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ടക്ക് നമ്മൾ ചെയ്തെടുക്കണം. ഇത് ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ടാണ്. ഇപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ടക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ നെഗൊക്കെ വെച്ച് നമ്മളിതുപോലെ നല്ലോണം പ്രസ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അയൺ ചെയ്തെടുത്താലും നമുക്ക് ആ ടക്ക് കറക്റ്റായിട്ട് ആ ടക്കിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നല്ല കോട്ടൻ്റെ ക്ലോത്തൊക്കെ ആണെങ്കിൽ നല്ലോണം ടക്ക് നല്ലോണം പതിഞ്ഞിരിക്കും.
ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം അളന്ന് നോക്കിയിട്ട് നമുക്ക് സ്ലീവിന് എന്തോരം സ്ലീവ് വേണം, സ്ലീവിൻ്റെ ജോയിൻ ചെയ്യുന്ന ഭാഗം എന്തോരം വേണമെന്ന് നമുക്ക് നോക്കാം. ആം ഹോള് നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 10¾ ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൽ ലൈനിങ് ക്ലോത്തും കൂടി അറ്റാച്ച് ചെയ്ത് ഞാൻ എടുത്തിരിക്കുകയാണ്. ഇനി സ്ലീവിൻ്റെ നല്ല വശം സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ സൈഡ് വശം നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിരിക്കും. നമ്മൾ ആ ടക്കിന് വേണ്ടി കൂടുതൽ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടുക. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ടക്ക് വരുന്നത്. കണ്ട രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ടക്ക് വന്നിട്ടുണ്ട്. സെൻറ്ററിലും ഇതുപോലെ തന്നെ താഴേക്കും ഇതുപോലെ തന്നെ ടക്ക് വന്നിരിക്കുകയാണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാർ മോഡലാണ് ചെയ്തത്. അപ്പം നമ്മൾ ബാക്കിലും ഇതുപോലെ തന്നെ നമ്മൾ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുരിദാർ ഇട്ട് കണ്ടാലാണ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇത് ഇട്ട് കാണിക്കാൻ നിർവാഹമില്ല, അതൊരു കസ്റ്റമറിൻ്റെ ചുരിദാറാണ്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താലാണ്, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.